പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായതിൻ്റെയാണ് സെക്കൻഡ് സാധനം എടുക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ അത്രയും മേടിക്കത്തുമില്ല. നമ്മളൊരു മീഡിയം മാർജിൻ ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതും അതുണ്ടല്ലോ നല്ല നീറ്റ് സാധനങ്ങളാണ്, അതുകൊണ്ടോ നീറ്റാണ്. ഹായ്, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എൻ്റെ സുഹൃത്ത് എന്നോടൊരു സെക്കൻഡ് ഫ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊട്ടാരക്കരയിലൊക്കെ അന്വേഷിച്ചിട്ട് കൊല്ലം റൂട്ടിൽ പെട്രോൾ പമ്പിന് അടുത്തുള്ള അമേയ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക് സർവീസുള്ള മനുച്ചേട്ടൻ്റെ കടയിൽ ഞാൻ കുറച്ച് ഫ്രിഡ്ജുകൾ കണ്ടു. ഞാനത് വാങ്ങിക്കുക ചെയ്ത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയാണ്. അമേയ ഇലക്ട്രോണിക്സിലെ മനുച്ചേട്ടനാണ് നമ്മുടെ ഉള്ളത്. മനുച്ചേട്ടൻ എത്ര വർഷമായിട്ട് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങി 16 വർഷമായി. 16 വർഷമായി. നമ്മളിപ്പോഴാണ് ഈ കഴിഞ്ഞ വർഷമാണ് സെയിൽസ് കൂടെ തുടങ്ങിയത്. അതിന് മുമ്പ് നമ്മൾ സർവീസാണ്. എല്ലാ കമ്പനിയുടെയും എല്ലാ LED TV എല്ലാ കമ്പനിയുടെയും ഇൻവെർട്ടറുകൾ പുതിയ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ സർവീസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജ്, AC, വാഷിംഗ് മെഷീൻ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഹോം സർവീസ് ഉണ്ട്, പ്ലംബിങ്, വയറിങ് ചെയ്യുന്നുണ്ട്. എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കലിൻ്റെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ലൈനിൽ ആൾ പോയി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് ഡെലിവറി ബോയ് ഉണ്ട്, വീടുകളിൽ എത്തിക്കും. അപ്പോൾ ഈ ഒരു വർഷം ആയതേ ഉള്ളൂ നമ്മൾ ഇവിടെ സർവീസ് നിർത്തിയുള്ള സെയിൽ തുടങ്ങിയിട്ട്. LED TV ഉണ്ട്, LED TV ഉണ്ട്, CRT TV ഉണ്ട്. LED TV കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് ആവുന്നതിന് വേണ്ടി CRT TVക്ക് കൂടുതൽ ആൾക്കാർ തിരക്കി വരുന്നുണ്ട്. സെയിലുണ്ട്. നമുക്ക് ഇവിടുത്തെ സർവീസ് സെൻ്റർ തൊട്ട് അപ്പുറത്ത് മേലത്തെ ലൈനിലോട്ടാക്കി സർവീസ് ഉണ്ട്. സെക്കൻഡ് ഉണ്ട്. നമുക്ക് നമ്മൾ ചെയ്യുന്ന നല്ല 5 സ്റ്റാർ 4 സ്റ്റാർ മാത്രമേ ചെയ്യുന്നുള്ളൂ. കറണ്ട് റേറ്റിംഗ് കുറഞ്ഞ ഫ്രിഡ്ജുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത് 185 ലിറ്റർ. ഇത് ഗോദ്രേജ്, സാംസങ്, LG, വേൾപൂൾ ഉണ്ട്. സ്റ്റാൻഡേർഡ് കമ്പനി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരു ഫ്രിഡ്ജ് ഒരു വ്യക്തിക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് സെക്കൻഡ് ഫ്രിഡ്ജ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? കറണ്ട് റേറ്റിംഗ് ഏറ്റവും മസ്റ്റായിട്ടൊരു സംഭവമാണ്. അപ്പോൾ നമ്മളത് കസ്റ്റമറിന് ചിലർക്ക് അറിയില്ല എങ്കിൽ പോലും നമ്മളത് കെയർ ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കുക. ഇരിക്കുന്ന എല്ലാം 5 സ്റ്റാറാണ്. 5 സ്റ്റാർ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പഴയ മോഡൽ ഒന്നും ചെയ്യുന്നില്ല. ഈ സെക്കൻഡ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത് എത്ര വർഷം വാറണ്ടി അങ്ങനെ വല്ലതും ഉണ്ടോ? 1 വർഷം വാറണ്ടി ഉണ്ടാവും. 1 വർഷം വാറണ്ടി ഉണ്ടാവും. സർവീസ് എല്ലാം ഫ്രീയാണ്. ഇതെല്ലാം നമ്മൾ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്? ഇത് നമ്മൾ കളക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വില്ലകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്നതാണ്. ഈ ഗവൺമെൻറ് ജോലിക്കാരൊക്കെ സ്ഥലം മാറി പോകുമല്ലോ. അപ്പോൾ അവരിപ്പോൾ ഈ 1 വർഷത്തേക്ക് എടുത്ത് 1 വർഷം കഴിയുമ്പോഴേക്കും ഇവർ ട്രാൻസ്ഫർ കിട്ടുന്നു. അപ്പോഴത്തേക്ക് അങ്ങനെയുള്ളതെല്ലാം നമ്മൾ എറണാകുളം ആ സ്ഥലങ്ങളിൽ നിന്നെല്ലാം സിറ്റികളിൽ നിന്നെല്ലാം കളക്ട് ചെയ്യും. ഇത് വർക്കിംഗ് കണ്ടീഷനിൽ ഇരിക്കുന്ന ഫ്രിഡ്ജുകൾ മാത്രമേ ഉള്ളൂ നമ്മൾ കളക്ട് ചെയ്യുന്നത്, അതോ അല്ലാതെ കേടായത് നമ്മൾ നന്നാക്കി എടുത്തിട്ട് വിൽക്കുന്നത്? ഇല്ല, അത് നമുക്ക് കംപ്രസർ പോയി ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അത് വർക്കിംഗ് കണ്ടീഷൻ, അതിൻ്റെ തന്നെ കംപ്രസർ കാര്യങ്ങൾ എല്ലാം ഉള്ളത് മാത്രമേ. എല്ലാം കണ്ടറിയാം, എല്ലാം ഫ്രഷായിട്ടിരിക്കുക, എല്ലാം ഫ്രഷാണ്. ഫ്രഷ് സാധനമാണ്. ഇതിപ്പോൾ ഒരു 3 വർഷം പഴക്കേ ഉള്ളൂ. അതുപോലെ ഇതും അതുണ്ടല്ലോ നല്ല നീറ്റ് സാധനങ്ങളാണ്. അതുകൊണ്ടാണ് നീറ്റാണ്, നീറ്റായിട്ടിരിക്കുന്നത്. നീറ്റായിട്ടുള്ളത് നമ്മൾ കൊടുക്കുള്ളൂ. അല്ലല്ല, എക്സ്ചേഞ്ച് ചെയ്യാം. നമ്മൾ ഇതെല്ലാം ഇത് തന്നെ. ഡബിൾ ഡോർ ഒന്നും നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ടുള്ളതൊന്നും നമ്മൾ എടുത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്ക് സർവീസ് അറിയാവുന്നതിൻ്റെ പേരിൽ നമ്മൾ 1 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. കംപ്ലൈൻ്റ് ആയാലും നമ്മൾ 1 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നമ്മൾ വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും 1 വർഷത്തെ വാറണ്ടി തീർച്ചയായും. നമ്മളെ സൈറ്റിൽ പോയി ചെയ്യുമോ, നമ്മൾ തന്നെ എടുത്തോണ്ട് വരും? അല്ല, സൈറ്റിൽ പോയി ചെയ്യും. നമുക്ക് വാഹനമുണ്ട്. നമ്മൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാഹനത്ത് അവിടെ പോയി സർവീസ് ചെയ്ത് കൊടുക്കും. ഇല്ല, ഒരു പക്ഷേ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി തന്നെ പോയി എടുക്കും. നമുക്ക് നിലവിൽ ഈ ഫ്രിഡ്ജൊക്കെ എത്ര രൂപ റേഞ്ചിലുള്ളതായിരിക്കും? നമുക്ക് 5 രൂപ മേളിലോട്ട് തുടങ്ങും. 5 രൂപ തുടങ്ങും. അതിൽ കുറഞ്ഞുള്ള സാധനങ്ങൾ ഇല്ല കൊടുക്കത്തില്ല. 5, 6, 7, 8, 9 പിന്നെ ഏറ്റവും നല്ലൊരു ഫ്രിഡ്ജ്. പിന്നെ നല്ല ഫ്രിഡ്ജായിരിക്കും. പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായതിൻ്റെയാണ് സെക്കൻഡ് സാധനം എടുക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ അത്രയും മേടിക്കത്തുമില്ല. നമ്മളൊരു മീഡിയം മാർജിൻ ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. 22 രൂപ 21 രൂപയാവും. ആ സ്ഥാനത്ത് നമ്മൾ 8 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 8 രൂപയ്ക്ക്. അപ്പോൾ ഈ ഇരിക്കുന്ന ഡബിൾ ഡോർ എന്ന് പറയുന്നത് 8 രൂപയുള്ളൂ. 8000 രൂപ. പിന്നെ ഇത് 8000 ആയാലും 5 സ്റ്റാറാണ്. 5 സ്റ്റാറാണ് ഈ ഇരിക്കുന്നത്. 5 സ്റ്റാറാണ്. എല്ലാം 5 സ്റ്റാറാണ്. 5 സ്റ്റാർ നമ്മൾ കറണ്ട് റേറ്റിംഗ് കൂടുന്ന ഒരു സാധനങ്ങൾ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് എല്ലാ മോഡല് മിക്സി ജാറുകൾ, പിന്നെ എമർജൻസികൾ,
അപ്പോൾ പുതിയ ജാറുകൾ. പിന്നെ അതെ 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 ചാർജുകളെല്ലാം ഉണ്ട്. ഈ ഡ്രൈ ലൈറ്റ് എല്ലാ ഐറ്റംസും റിമോട്ടുകൾ, എല്ലാ കമ്പനിയുടെ റിമോട്ടുകൾ, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ LED ബൾബ്, ഇലക്ട്രിക് സാധനം എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാം TV ഇരിപ്പുണ്ട്. അത് അപ്പുറം സർവീസ് സെൻ്ററിലാണ്. ഇവിടെ ഇപ്പം 4 സർവീസർമാർ. പിന്നെ ലൈനിൽ പാൻ 2 പേരുണ്ട്. 5000 രൂപ തൊട്ട് മേലോട്ടാണ് ഈ ഒരു ഫ്രിഡ്ജുകളൊക്കെ തുടങ്ങുന്നത്. ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജുണ്ട്, സിംഗിൾ ഡോറിൻ്റെ ഉണ്ട്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഫ്രിഡ്ജുകൾ മാത്രമാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസ്തയോടെ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ 1 വർഷത്തെ വാറൻറ്റി, ഫുൾ സർവീസാണ്, ഫ്രീ സർവീസാണ്. അപ്പോൾ നമ്മുടെ നമുക്ക് കാണാം ഇതുപോലുള്ള പല കമ്പനികളുടെ ഉണ്ട്. അതുപോലെ തന്നെ ഗോഡൗണിലും ഇരിപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെക്കൻഡ് ഫ്രിഡ്ജ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൊട്ടാരക്കരയിൽ കൊല്ലം റോഡിൽ, അതായത് ചന്തമുക്ക് അവിടെ പെട്രോൾ പമ്പിനോട് ചേർന്ന് അമേയ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രിഡ്ജുകൾ കിട്ടും, സെക്കൻഡ് TV കിട്ടും, പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ സർവീസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.